മദനീയം എന്നുള്ളത് ആർക്കും പരിചയപ്പെടുത്തേണ്ട ഒരാവശ്യമില്ലാത്ത വിധം ജനങ്ങളെ മനസ്സിലാക്കിയ ഒരു മജ്ലിസാണ്. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ മദനീയത്തിൻ്റെ 1000ാമത് മജ്ലിസ് നടന്നത് പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിൽ വെച്ചിട്ടാണ് എന്ന് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അതിൽ പങ്കെടുത്തത് ബഹുവന്ദരായ സയ്യിദ് മുനവ്വറിലെ ശിഹാബ് തങ്ങളാണ്. ശിഹാബ് തങ്ങൾ മദനീയത്തിൻ്റെ മജ്ലിസിൽ വന്ന് മദനീയം വീക്ഷിക്കുന്ന ആളുകളോട്, ലക്ഷക്കണക്കിന് ആളുകളോട് ശിഹാബ് തങ്ങൾ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. തങ്ങൾ പറഞ്ഞ വാക്കുകൾ ഞാൻ കുറേ പ്രാവശ്യം കേട്ടു. വളരെ മനോഹരമായിട്ടാണ് തങ്ങൾ പറഞ്ഞ ഓരോ വാക്കുകളും എനിക്ക് തോന്നിയത്. അതിലെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങളാണ് ഇന്ന് നിങ്ങളെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ആ മദനീയത്തിൻ്റെ മജ്ലിസിലേക്ക് വന്നിട്ട് തങ്ങൾ ആദ്യമായി ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ, മദനീയത്തിൻ്റെ പ്രേക്ഷകരെ, ബഹുവന്ദരായ മദനീയത്തിൻ്റെ അബ്ദുൽ ലത്തീഫ് സഖാഫി ഉസ്താദിനെയൊക്കെ ആദ്യമായി കൊടപ്പനക്കൽ തറവാട്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അങ്ങനെയാണ് ശിഹാബ് തങ്ങൾ, മുനവ്വറിലെ ശിഹാബ് തങ്ങൾ തങ്ങളുടെ വാക്കുകൾ തുടങ്ങുന്നത് തന്നെ. ഇന്ന് ഞങ്ങളുടെ ഈ ഒരു വീട്ടിൽ ഇവിടെ വന്ന് ഈ ഒരു സദസ്സ് സംഘടിപ്പിക്കാൻ വേണ്ടി വന്ന നിങ്ങളോട് ഞാൻ എൻ്റെ കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. നിങ്ങൾ ആദരപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. വളരെ സ്നേഹത്തോടെ കൊടപ്പനക്കൽ തറവാട്ടിലേക്ക് മദനീയത്തിൻ്റെ കുടുംബാംഗങ്ങളെ മുഴുവനായിട്ടും സ്വാഗതം ചെയ്യുന്നു. അതിനുശേഷം തങ്ങൾ സംസാരിക്കുന്ന ഓരോ വാക്കുകളും വളരെ ആത്മീയമായിട്ടുള്ള ഒരു എനർജി, ഒരു ഊർജം നൽകുന്ന വാക്കുകളായിരുന്നു. തങ്ങൾ പറഞ്ഞത് പുതിയ കാലത്തെ ടെക്നോളജികൾ അത് മിസ്യൂസ് ചെയ്യപ്പെടുന്നൊരു കാലമാണ്. പലതും പല രൂപത്തിലും പല ആളുകളും മിസ്യൂസ് ചെയ്യുന്നു. എന്നാൽ അത് നല്ല രൂപത്തിലേക്ക് ഇതേപോലുള്ള ടെക്നോളജികളെ മാറ്റി ആത്മീയമായ ഒരു മുന്നേറ്റം സാധാരണക്കാരിൽ സാധ്യമാക്കാൻ മദനീയത്തിന് സാധിച്ചിട്ടുണ്ട് എന്നും തങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ആധുനിക കാലഘട്ടമാണ്. ടെക്നോളജി അതിനൂതനമായ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരം ടെക്നോളജികൾ ഇന്ന് മനുഷ്യനെ വഴിതെറ്റിപ്പിക്കുന്ന രീതിയിലൊക്കെ സമൂഹം ഉപയോഗിക്കുമ്പോൾ അവരെ നിലവിലേക്ക് നയിക്കാൻ അത്തരം സാധ്യതകളെ നന്മയുടെ മേഖലകളാക്കി മാറ്റാൻ മദീനത്തിന് സാധിച്ചിട്ടുണ്ട്. അതേപോലെ മദനീയത്തിൻ്റെ ഒരു പദ്ധതിയായ പാവപ്പെട്ട സയ്യിദന്മാർക്ക് 313 വീടുകൾ, നമ്മൾ 313 എന്ന് വളരെ നിസ്സാരമായിട്ട് നമുക്ക് പറയാൻ കഴിയുമെങ്കിലും 313 വീടുകൾ എന്നത് എത്രത്തോളം വലിയൊരു സങ്കല്പമാണ് എന്ന് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഏകദേശം 140ഓളം വീടുകളുടെ പണി പൂർത്തിയായതായും തങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പുതിയ കാലത്ത് പാവപ്പെട്ട സയ്യിദന്മാരെ സഹായിക്കുന്നത് വളരെ നല്ല കാര്യമാണെന്നും തങ്ങൾ അവിടെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇവിടെ ഇന്ന് സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഒരുപാട് നിർധനരായ അഹ്ലുൽ ബൈത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് വീട് ഇല്ലാത്ത ധാരാളം ആളുകൾ നബി കുടുംബത്തിൽപ്പെട്ട സദാത്യങ്ങളിൽപ്പെട്ടവരുണ്ട്. അവരുടെ ഒരു പക്ഷേ അവരെയൊന്നും ആരും ശ്രദ്ധിക്കാനോ അന്വേഷിക്കാനോ പൊതുവെ മുന്നോട്ട് വരാറില്ല. കാരണം അങ്ങനെയാണ് അതിൻ്റെ ഒരു സാഹചര്യം. പക്ഷെ ഇന്ന് ഇവിടെ മദനീയം എന്നുള്ള ഈ ഒരു സദസ്സിലൂടെ ഏകദേശം 313 സദാത്തുകൾക്ക് വീട് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം സഖാഫിയുടെ ഭാഗത്തു നിന്നുണ്ടായി. അതിൽ ഒരു വലിയ ആശ്വാസമായ പദ്ധതിയാണ്. ഏകദേശം 140ഓളം വീടുകളുടെ പണി പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രഖ്യാപനം ഉടനെ ഉണ്ടാവും എന്നിവിടെ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഇത് വലിയൊരു പുണ്യം നിറഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട ആളുകളെ അവരോടുള്ള സ്നേഹം, ആ കുടുംബത്തോടുള്ള സ്നേഹം, അത് കേവലം ഒരു സ്നേഹത്തിനപ്പുറത്തേക്ക് ഒരു കരുതൽ കൂടി അവരുടെ ജീവിതത്തിൻ്റെ പ്രാരാബ്ധങ്ങളും പ്രയാസങ്ങളൊക്കെ മനസ്സിലാക്കി അവരെയും സന്തോഷിപ്പിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു വലിയ ഉദ്യമമാണ് സഖാഫിയുടെ നേതൃത്വത്തിൽ മദനീയത്തിലൂടെ നമുക്ക് സാധ്യമായിട്ടുള്ളത്. ഏതായാലും മദനീയത്തിൻ്റെ 1000ാമത് മജ്ലിസ് നടന്നത് അത് പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിൽ വെച്ചിട്ടാണ് എന്നത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം മദനീയത്തിൻ്റെ മജ്ലിസ് വീക്ഷിക്കുന്നത് വെറും ഒരു AP വിഭാഗത്തിൻ്റെ ആളുകൾ മാത്രമാണെന്നോ അങ്ങനെയൊന്നുമല്ല എന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം.
എല്ലാ ആളുകളും ഇത് വീക്ഷിക്കുന്നുണ്ട്. കാരണം ഇത് ഒരു ആത്മീയമായിട്ടുള്ള മജ്ലിസാണ്. ദിക്റുകളും സ്വലാത്തുകളും ഖുർആനോത്തുകളുമായിട്ടുള്ള ഒരു ആത്മീയമായിട്ടുള്ള മജ്ലിസ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്നായി പങ്കെടുക്കുന്നു, സ്നേഹത്തോടെ പങ്കെടുക്കുന്നു എന്ന ഒരു വലിയ സന്ദേശം കൂടി 1000ാമത് മജ്ലിസ് പാണക്കാട് വെച്ച് നടന്നതിൽ അതിൽ നമുക്ക് മനസ്സിലാക്കാം. 1000ാമത്തെ ഈ ഒരു മജ്ലിസിൽ പാണക്കാട് മുനവ്വറുൽ ശിഹാബ് തങ്ങൾ വന്നതിനെ വിമർശിക്കുന്ന ചില ആളുകളുണ്ട്. അത് ആരാണെന്ന് ചോദിച്ചാൽ ഇവിടെയുള്ള AP വിഭാഗത്തിൻ്റെയോ അല്ലെങ്കിൽ EK വിഭാഗത്തിൻ്റെയോ ആളുകളൊന്നുമല്ല. കൃത്യമായ അജണ്ടയുള്ള ചില വഹാബി ആശയക്കാർ മാത്രമാണ് അതിനെ എതിർക്കുന്നത്. അവർ എതിർക്കുന്നത് കൃത്യമായി പറഞ്ഞാൽ അവർ നമ്മുടെ മൗലിദിനെയും നമ്മുടെ ദിക്ർ മജ്ലിസിനെയും ഒക്കെ എതിർക്കുന്നത് പോലെ അവർ തങ്ങളെയും എതിർക്കുന്നു, തങ്ങൾ വന്നതിനെ എതിർക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. വഹാബി ആശയക്കാരല്ലാത്ത ബാക്കി ഏകദേശം മുഴുവൻ ആളുകളും വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെയാണ് ഈ ഒരു കാര്യത്തെ സ്വാഗതം ചെയ്തത്. കാരണം പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിൽ വെച്ച് തന്നെ ഒരു മജ്ലിസ് സംഘടിപ്പിക്കാൻ സാധിച്ചത് എന്നത് വളരെ നല്ലൊരു കാര്യമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിനെയും വിമർശിക്കുന്ന വഹാബി ആശയക്കാർ അവർ എന്തിനേയും വിമർശിച്ചു കൊണ്ടേയിരിക്കും. അവർക്ക് ഇതേപോലുള്ള ആത്മീയമായിട്ടുള്ള വേദികൾ അവർ കാലങ്ങളായി വിമർശിക്കാൻ തുടങ്ങിയതാണല്ലോ. അത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് കാര്യമെന്ന് തോന്നുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്ത സമയത്ത് വഹാബി ആശയക്കാരുടെ ഒരുപാട് കമൻറ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അവർ എന്തായാലും അവർ ഓരോ കാരണങ്ങൾ നോക്കി നിൽക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ അവർ വിമർശിച്ചു കൊണ്ടേയിരിക്കും. അത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് കാര്യമില്ല. ഏതായാലും മദനിയത്തിൻ്റെ ഈ ഒരു വലിയൊരു പദ്ധതിയായ 313 പാവപ്പെട്ട സയ്യിദന്മാർ, അവർക്ക് വേണ്ടിയിട്ടുള്ള വീട് നിർമ്മാണം, അതിൽ കഴിയുന്ന ആളുകളൊക്കെ ചെറിയ രൂപത്തിലെങ്കിലും പങ്കാളികളാവുക എന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. മദനീയം എന്നുള്ളത് നിങ്ങൾക്കും ആർക്കും പരിചയപ്പെടുത്തേണ്ട ഒരാവശ്യമില്ലാത്ത വിധം ജനങ്ങളെ മനസ്സിലാക്കിയ ഒരു മജ്ലിസാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവരുടെ മേലുള്ള ഇഷ്ടവും അതുപോലെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കുകയും അവർക്ക് വേണ്ടി പല കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ദൗത്യം കൂടി ഈ മദീനത്തിന്റെ ഭാഗമായി ഏറ്റെടുത്തിട്ടുണ്ട്. മാത്രമല്ല എല്ലാ ദിവസവും അഭിനന്ദരായ സഖാഫികളുടെ നേതൃത്വത്തിൽ ഇൽമിന്റെയും അതുപോലെ ദിക്റിന്റെയും സ്വലാത്തിന്റെയും ഒക്കെ സദസ്സ് സംഘടിപ്പിച്ച് അനേകായിരം ആളുകൾ ഓൺലൈനിലൂടെ ഇത് വീക്ഷിക്കുകയും ഈ പ്രാർത്ഥനയിലും ദുആയിലും അതുപോലെ മജ്ലിസിലും സ്വലാത്തിലൊക്കെ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. 1000 മജ്ലിസാണ് മദനിയം ഇവിടെ